ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് സലാലയിലെ ഐൻ അത്തും. ഇവിടേക്ക് പോകുന്ന സമയത്ത് നമുക്ക് റോഡിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നു. നല്ല പച്ച വിരിച്ചായി ഈ ചെറിയ ചെറിയ ഇലകൾ ഉണ്ടാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇളം പച്ച വളരെ വളരെ ബഹുത്തച്ചായി. അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ നടന്നാലേ, അധികം ഒന്നും നടക്കാനുള്ള ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ പാർക്കിങ്ങിൽ നിന്ന്. ഈ പോകുന്ന വഴിയും നല്ല പച്ച വിരിച്ചതായതുകൊണ്ട് പ്രത്യേക സീനറി ടൈപ്പ് ആയതുകൊണ്ട് ഭയങ്കര രസമാണ്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസം. പൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കാണുന്നവരെ ബൈ.